പൊങ്കാല അർപ്പിച്ചതിന് ശേഷം നഗരപരിസരത്ത് നിന്നും കോർപ്പറേഷൻ നീക്കിയ മാലിന്യം 345 ടൺ. അടുപ്പൊരുക്കുന്നതിനായി ഭക്തർ കൊണ്ടുവന്ന കട്ടകൾ 3 ലക്ഷം ഇഷ്ടിക. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 16 ലോഡ് ചുടുകട്ടകളാണ് ശേഖരിച്ചത്. ഏകദേശം 135 സ്ക്വയർ കിലോമീറ്ററിനുള്ളിലായാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്കായി അടുപ്പുകൾ നിരന്നത്. ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട 23 പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ ഈ ചുടുകട്ടകൾ ഉപയോഗിക്കും. അതുകൂടാതെ ലൈഫ് പദ്ധതിയിലും PMAY പദ്ധതിയിലും ഉൾപ്പെട്ടവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ ഈ കട്ടകൾ ഉപയോഗിക്കും.